നെയ്ത്ത് സഹകരണ സംഘങ്ങൾക്ക് സ്കൂൾ യൂണിഫോം നെയ്ത വകയിലുള്ള പണം നൽകാതെ സർക്കാർ. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യ യൂണിഫോം എന്നതടക്കമുള്ള പ്രചരണവുമായാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ഇത് നെയ്തെടുത്ത തൊഴിലാളികൾക്ക് ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല. കൊറോണ പ്രതിസന്ധിയിലാണ് സംസ്ഥാനത്തെ നെയ്ത്തുശാലകൾ. നാടെങ്ങും അറിയപ്പെടുന്ന കാസർഗോഡൻ സാരികൾ നെയ്ത നെയ്ത്തുശാലയിലും കഥ വ്യത്യസ്തമല്ല. അതിജീവനത്തിന്റെ താളമാണ് ഈ തറികളിൽ നിന്ന് ഇപ്പോൾ ഉയരുന്നത്. ഓണവും വിഷുവും ഒന്നും ഇല്ലാതായതോടെ നെയ്തൊരുക്കിയ വസ്ത്രങ്ങൾക്കും ആളുകൾ ഇല്ലാതെയായി. ബാങ്കുകളിലെ ലോൺ എടുക്കാൻ പോലും സംഘങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. വർഷങ്ങളോളം പണിയെടുത്തവർ ഈ രംഗം വിട്ടു. പക്ഷെ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് പുറത്തിറങ്ങാനില്ല, ആഘോഷമില്ല, സ്കൂളില്ല. ഇപ്പൊ നമ്മൾ പ്രധാന കസ്റ്റമേഴ്സ് നമുക്ക് ടീച്ചേഴ്സാണ്, സ്കൂൾ ടീച്ചേഴ്സ്. സ്കൂളില്ലാതായതോടെ ആ കച്ചവടം പോയി. അതുപോലെ തന്നെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പൊ സർക്കാർ യൂണിഫോം ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഉൽപാദനം വളരെ ഗണ്യമായിട്ട് കുറഞ്ഞു. കുറഞ്ഞു വെച്ചാൽ യൂണിഫോമിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് അതും കുറഞ്ഞു. 25 വർഷമായി കാസർഗോഡൻ സാരി നെയ്തെടുക്കുന്ന ആളാണ് രാധ. യൂണിഫോം നെയ്തവകയിൽ ലഭിക്കാനുള്ള പണത്തിനായി മാസങ്ങളായി കാത്തിരിക്കുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചാൾ ഈ യൂണിഫോം നെയ്യുന്നുണ്ട്, യൂണിഫോമിൻ്റെ. അത് ഞങ്ങൾ ഇപ്പോൾ കൊറോണ കാലത്ത് മുമ്പ് നൂലില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ലീവുണ്ടായിന്. പിന്നെ അതിനുശേഷം തുടങ്ങി. ഇപ്പൊ 6-7 മാസമായി തുടങ്ങിയിട്ട്. അതിനുശേഷം ഞങ്ങൾക്ക് കൂലി ഇതുവരെ വന്നിട്ടില്ല. അത് ഗവൺമെന്റ് അയക്കണ്ടെന്ന് പറയുന്നേ, പക്ഷെ ഇതുവരെ ഞങ്ങളെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടില്ല. ഓണത്തിന് മുമ്പെങ്കിലും സർക്കാർ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനത്തെ നെയ്ത്ത് സഹകരണ സംഘങ്ങളിലെ തൊഴിലാളികൾ. ശശികുമാർ പാടനക്കാടിനൊപ്പം ഷിജിത് ശ്രീധർ, ജനം, കാസർകോട്.